ഗായ്സ്, ഇറ്റ്സ് മീ അശ്വതി ആൻഡ് വെൽക്കം ബാക്ക് ടു അവർ ചാനൽ മെന്റർടേൽസ്. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് തേർഡ് സെം ബ്രിട്ടീഷ് ഹിസ്റ്ററി മൊഡ്യൂൾ 3 നെക്സ്റ്റ് ടോപ്പിക്കാണ്. ദാറ്റ് ഇസ് വിക്ടോറിയൻ മൊറാലിറ്റി. ഓക്കെ, വിക്ടോറിയൻ മൊറാലിറ്റി, മൊറാലിറ്റി എന്ന് പറയുമ്പോൾ നീതി അല്ലെങ്കിൽ ധർമ്മശാസ്ത്രം എന്നൊക്കെയാണ് അർത്ഥം. സോ വിക്ടോറിയൻ പീരിയഡിലുള്ള ആ ഒരു നീതി, അതാണ് നമ്മുടെ നെക്സ്റ്റ് ടോപ്പിക്ക്. സോ ആ ഒരു ടോപ്പിക്കാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ബിഫോർ ഗെറ്റിംഗ് സ്റ്റാർട്ടഡ്, ആരെങ്കിലും നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം ആണ് കാണുന്നതെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് കസിൻസിനൊക്കെ നമ്മുടെ ചാനൽ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, സോ ലെറ്റ്സ് ഗെറ്റ് ഇൻ ടു ദ ടോപ്പിക്. സി, വിക്ടോറിയൻ മൊറാലിറ്റി പറഞ്ഞാൽ അതെന്താണെന്ന് വെച്ചാൽ, ബ്രിട്ടനിലെ പീപ്പിളിൻ്റെ മോറൽ വ്യൂസും അതുമാതിരി ഗ്രേറ്റ് ബ്രിട്ടൻ്റെ മോറൽ ക്ലൈമറ്റിലും വരുത്തുന്ന ഒരു ഡിസ്റ്റിലേഷൻ, ഒരു പ്യൂരിഫിക്കേഷൻ പ്രോസസ്സ്, അതാണ് ഈ ഒരു വിക്ടോറിയൻ മൊറാലിറ്റി എന്ന് പറഞ്ഞാൽ. ഓക്കെ, ഇറ്റ് ഈസ് ഡിഫൈൻഡ് ആസ് എ ഡിസ്റ്റിലേഷൻ ഓഫ് ദ മോറൽ വ്യൂസ് ഓഫ് ദ പീപ്പിൾ അറ്റ് ദ ടൈം ഓഫ് ദ ക്വീൻ വിക്ടോറിയ ആൻഡ് ഓൾസോ ദ മോറൽ ക്ലൈമറ്റ് ഓഫ് ഗ്രേറ്റ് ബ്രിട്ടൻ. ഓക്കെ, സോ മോറൽ വ്യൂസ് ഓഫ് ദ പീപ്പിൾ, അതുമാതിരി തന്നെ മോറൽ ക്ലൈമറ്റ് ഓഫ് ബ്രിട്ടൻ, ഇതിൽ രണ്ടിലും വരുത്തുന്ന ഒരു ശുചീകരണം, ആ ഒരു പ്രോസസ്സാണ് ഈ വിക്ടോറിയൻ മൊറാലിറ്റി എന്ന് പറഞ്ഞാൽ. ഓക്കെ, സോ ഈ വിക്ടോറിയയുടെ പീരിയഡിൽ കുറേ മോറൽ വ്യൂസ് വരികയാണ്. ഓക്കെ, കുറേ മോറൽ ആയിട്ടുള്ള കുറേ വ്യൂസ് വരികയാണ് ആൻഡ് ദാറ്റ് വാസ് കൺസിഡർഡ് ടു ബി വെരി സ്ട്രിക്റ്റ് ആൻഡ് എന്താ പറയുക, നോൺ ഇൻ്റലിജൻറ്റ്. ആരോടൊരു ദയൊന്നും ഇല്ലാതെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് എൻഫോഴ്സ് ചെയ്യുന്ന കുറച്ച് മോറലായിട്ടുള്ള വ്യൂസ് വിക്ടോറിയയുടെ പീരിയഡിൽ വരികയാണ്. ഓക്കെ, ഈ വിക്ടോറിയൻ മൊറാലിറ്റി, അതായത് വിക്ടോറിയൻ ഈ ഒരു ധർമ്മശാസ്ത്രം എന്ന് പറഞ്ഞാൽ എന്താ, സെക്ഷുവൽ പ്രോമിസ്ക്യൂട്ടി ആൻഡ് ബ്രീച്ചസ് ഓഫ് ദ ലോന് നേരെ സീറോ ടോളറൻസ് ആണ് കാണിച്ചിരുന്നത്. അതായത് ഇല്ലീഗൽ ആയിട്ടുള്ള സെക്സ്, അതുമാതിരി ലോസ് ബ്രീച്ച് ചെയ്യുക, ലോസ് എന്താ ലംഘിക്കുക, അതിനടുത്തൊക്കെ ഒരൊട്ടും ക്ഷമിച്ചിരുന്നില്ല. അങ്ങനെയുള്ളതൊക്കെ നല്ല കുറ്റമായിട്ട് തന്നെയാണ് ഇവർ കൺസിഡർ ചെയ്തിരുന്നത് ആസ് പെർ വിക്ടോറിയൻ മൊറാലിറ്റി. ഓക്കെ, അപ്പോൾ ആ ഒരു ടൈമിലുള്ള ഇൻഡിവിജ്വൽസൊക്കെ ഡോർ ഡിസ്പോസിഷൻസ്, അതായത് ഭയങ്കര വാശിയുള്ള ഒരു പ്രകൃതക്കാരായിരുന്നു. അതുകൊണ്ട് തന്നെ വിക്ടോറിയൻ എറ എന്ന് പറയുമ്പോൾ ഒരു എറ ഓഫ് കോൺട്രഡിക്ഷൻ ആയിരുന്നു, ഒരു വൈരുദ്ധ്യത്തിൻ്റെ ഒക്കെ ഒരു എറയായിരുന്നു. ഓക്കെ, സോ ഇങ്ങനെയുള്ള പബ്ലിക് മൊറാലിറ്റി ഉണ്ടാക്കുന്ന സോഷ്യൽ മൂവ്മെൻറ്റ്സ് ആരെയാണ് ഇൻഡയറക്റ്റ്ലി ബാധിച്ചിരുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ വർക്കിംഗ് ലോവർ ക്ലാസ്സിനെയാണ്. കാരണം അവർക്ക് നേരെ നല്ല സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഹാർഷ് ലിവിങ് കണ്ടീഷൻസൊക്കെ ഇമ്പോസ് ചെയ്യപ്പെട്ടു. ഓക്കെ, സോ ചൈൽഡ് ലേബർ, അതുമാതിരി തന്നെ ഈ പ്രോസിക്യൂഷൻ എന്നൊക്കെ പറഞ്ഞാൽ അതൊരാളുടെ ഡിഗ്നിറ്റി അല്ലെങ്കിൽ അയാളുടെ റിപ്രഷന് നേരെ കോൺട്രാസ്റ്റഡ് ആയിട്ടാണ് ആ ഒരു വിക്ടോറിയൻ മൊറാലിറ്റി പ്രകാരം പറഞ്ഞിരുന്നത്. ഓക്കെ, ഇൻ ഷോർട്ട്, വിക്ടോറിയൻ മൊറാലിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്, മോറൽ വ്യൂസ് ഓഫ് ദ പീപ്പിൾ, അതുമാതിരി തന്നെ മോറൽ ക്ലൈമറ്റ് ഓഫ് ദ ബ്രിട്ടൻ, അതിൽ രണ്ടിലും വരുത്തുന്ന ഒരു ഡിസ്റ്റിലേഷൻ പ്രോസസ്സ്, ദാറ്റ് ഇസ് ഒരു ശുചീകരണം. ഓക്കെ, അപ്പോൾ ആ ടൈമിൽ മോറൽ വ്യൂസ് എന്ന് പറയുന്നത് കുറച്ച് സ്ട്രിക്റ്റ് ആയിരുന്നു, അതുമാതിരി തന്നെ ഇല്ലീഗൽ ആയിട്ടുള്ള സെക്സ്, അതുമാതിരി നിയമങ്ങൾ ലംഘിക്കുക, അതൊക്കെ അത്രയും ഒട്ടും ക്ഷമിക്കാത്ത ഓരോ കുറ്റങ്ങളായിരുന്നു. ഓക്കെ, സോ അങ്ങനെയുള്ള ഒരു, അതാണ് ഈ ഒരു വിക്ടോറിയൻ മൊറാലിറ്റി എന്ന് പറയുന്നത്. ഇനി അതിൽ ഫസ്റ്റ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത് ഫാമിലി, കുടുംബത്തിനെയാണ്. ഓക്കെ, ഫാമിലീസ് എന്ന് പറഞ്ഞാൽ വിക്ടോറിയൻ എറയിൽ ഒരു ഓൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്ട്രക്ചറാണ് ഫാമിലി എന്ന് പറയുന്നത്, കുടുംബം. സോ വിക്ടോറിയൻ പീരിയഡിലെ കുടുംബങ്ങൾ എന്ന് പറയുന്നത് ഭയങ്കര ലാർജ് ആയിരുന്നു. ഓക്കെ, അതിൽ 5-6 കുട്ടികൾ ഇൻ ആവറേജ് ഉണ്ടായിരുന്നു എല്ലാ കുടുംബത്തിലും. ഓക്കെ, അതുകൊണ്ട് തന്നെ അവരുടെ സ്ട്രക്ചർ പാട്രിയാർക്കലായിരുന്നു. പാട്രിയാർക്കി പറയുമ്പോൾ എന്താണ്, അച്ഛനായിരുന്നു ഫാമിലിയുടെ ഹെഡ് എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ ആ ഫാമിലിയിലെ എല്ലാ മെമ്പേഴ്സും എന്തെങ്കിലുമൊക്കെ റോള് ചെയ്യായിരുന്നു. ഓക്കെ, എന്തെങ്കിലുമൊക്കെ ഒരു സ്പെസിഫിക് റോൾ എല്ലാവരും ചെയ്യായിരുന്നു. സോ വിക്ടോറിയൻ പാരൻസിനെ കൺസിഡർ ചെയ്യുമ്പോൾ, അതായത് വിക്ടോറിയൻ പീരിയഡിലുള്ള പാരൻസിനെ കൺസിഡർ ചെയ്യുമ്പോൾ, അവരുടെ ഏറ്റവും വലിയ റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞാൽ അപ്ബ്രിങ്ങിങ് ഓഫ് ദ ചിൽഡ്രൻ ആണ്. അവരുടെ കുട്ടികളെ വളർത്തി വലുതാക്കലാണ് വിക്ടോറിയൻ പാരൻസിൻ്റെ ഏറ്റവും വലിയ റെസ്പോൺസിബിലിറ്റി. ഓക്കെ, സോ അവർ ബിലീവ് ചെയ്തിരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു കുട്ടിക്ക് എന്ത് ഒരു തെറ്റിനെ ശരിയിനെയും വേർതിരിക്കാനുള്ള കഴിവ് വേണം. അതുമാതിരി തന്നെ അവർ അഡൾട്ട് വലുതാകുമ്പോൾ മോറൽ കോഡിനോട് സ്ട്രിക്റ്റായിട്ട് അവരെന്ത് ചെയ്യണം, മോറൽ കോഡ് ഫോളോ ചെയ്യണം. ഇതാണ് അവർ ബിലീവ് ചെയ്തിരുന്ന ഒരു കാര്യം. ഓക്കെ, സോ ഒരു കുട്ടിക്ക് തെറ്റും ശരിയും മനസ്സിലാക്കാൻ പറ്റണം. ഓക്കെ, തെറ്റിൽ നിന്നും ശരി ഏതാണെന്ന് കണ്ടുപിടിക്കാൻ ഉള്ള ഒരു കഴിവ് അവർക്ക് ഉണ്ടാവണം. അതുമാതിരി വലുതാവും തോറും അവർ മോറൽ കോഡ് സ്ട്രിക്റ്റായിട്ട് അനുസരിക്കാൻ പഠിക്കണം. ഓക്കെ, പിന്നെ വിക്ടോറിയൻ മോറലിൽ ഏറ്റവും സീരിയസ് ആയിട്ട് എടുത്തിരുന്ന ഒരു കാര്യം ട്രൂത്ത്ഫുൾനെസ് ആണ്, അതായത് സത്യസന്ധത. ഓക്കെ, അതും പിന്നെന്താണ്, ഈ ഒരു പാരൻസിന് ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. സത്യസന്ധത, ട്രൂത്ത്ഫുൾനെസ്സും എന്താണ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു. ഓക്കെ, സോ ഒരാളുടെ ക്യാരക്ടർ അന്ന് ഡിറ്റർമൈൻ ചെയ്തിരുന്നത് ഈ ഒരു മോറൽസ് ബേസ്ഡ് ആയിരുന്നു. അതായത് അയാൾ ട്രൂത്ത്ഫുൾ ആണോ, അതുമാതിരി അയാൾക്ക് തെറ്റും ശരിയും മനസ്സിലാക്കാനുള്ള കഴിവുണ്ടോ, മോറൽ കോഡ്സ് അയാൾ അനുസരിക്കുന്നുണ്ടോ, സോ അതിൻ്റെ ബേസിലാണ് അന്നൊക്കെ ഒരാളുടെ ക്യാരക്ടർ നമ്മൾ അളന്നിരുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് ഫാമിലിയിൽ വരുന്നത്. പിന്നെ ഇതിൽ വരുന്ന സബ് ടോപ്പിക് ചാരിറ്റിയാണ്. ചാരിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്,
നമുക്കറിയാം ദാനം ചെയ്യുക, അങ്ങനെയുള്ള നല്ല പ്രവൃത്തി, ചാരിറ്റി. സോ ആക്ട് ഓഫ് ചാരിറ്റി ടു ദ ഡിസേർവിങ് പൂവർ, ഡിസേർവ് ചെയ്യുന്ന പാവപ്പെട്ടവർക്ക് മാത്രം ചാരിറ്റി ദാനം ചെയ്യുക എന്നുള്ളത് ഈ വിക്ടോറിയൻ എറയിലുള്ള ഒരു നല്ലൊരു പ്രവൃത്തിയായിരുന്നു. ഓക്കെ, സോ ഈ ഡിസേർവിങ് പൂവർ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ, അതിൽ ആരൊക്കെ പെടുക എന്ന് വെച്ചാൽ, സിക്ക് ആൻഡ് ഇൻഫേം, അതായത് എന്തെങ്കിലും അസുഖം പിടിച്ചവരും ദുർബലരും ആയിട്ടുള്ള ആളുകൾ, അതുമാതിരി ഓർഫൻസ് ആൻഡ് വിഡോസ്, ഓക്കെ, അനാഥരായിട്ടുള്ള കുട്ടികളും, അതുമാതിരി വിഡോ ഭർത്താവ് മരിച്ചിട്ടുള്ള സ്ത്രീകൾ, പിന്നെ എൽഡർലി വയസ്സായിട്ടുള്ള ആളുകൾ, ഇത്രയും പേരാണ് ഈ ഒരു ഡിസേർവിങ് പൂവർ എന്ന് പറയുന്നത്. സോ അവർക്ക് ചാരിറ്റി, അവർക്ക് ഇങ്ങനെ ഓരോ ചാരിറ്റി അതുമാതിരി ദാനം കൊടുക്കൽ, അതൊക്കെ വിക്ടോറിയൻ എറയിലെ ഒരു മെയിൻ കാര്യമായിരുന്നു. ഓക്കെ, സോ അന്നത്തെ കാലത്ത് അപ്പർ ക്ലാസ്സിൻ്റെ ഒരു ഡ്യൂട്ടി ആയിരുന്നു ഈ ഒരു ബാക്കിയുള്ള പോപ്പുലേഷൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുക, അതൊക്കെ ഒന്ന് മാനേജ് ചെയ്യുക, അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കെയർ കൊടുക്കുക എന്നൊക്കെ ഉള്ളത് അപ്പർ ക്ലാസ്സിൻ്റെ ഒരു ഒബ്ലിഗേഷൻ ആയിരുന്നു, അവരുടെ ഒരു ഡ്യൂട്ടി ആയിരുന്നു ആ ഒരു കാലത്ത്. ഓക്കെ, സോ ആ ഒരു ടൈമിലാണ് ചേർച്ച്, ഈ ചേർച്ചസ് ഒക്കെ ഈ ഒരു ചാരിറ്റിക്ക് വേണ്ടിയിട്ട് കൂടുതൽ കൂടുതൽ മുന്നിക്ക് ഇറങ്ങാൻ തുടങ്ങിയ ഒരു പീരീഡ് വിക്ടോറിയൻ എറയുടെ ടൈമിലായിരുന്നു. ചേർച്ചസ് എന്ത് ചെയ്തു, ദ ബിക്കെയിം ദ മെയിൻ ഇൻസ്ട്രുമെൻറ്റ് ഓഫ് ചാരിറ്റി. ഓക്കെ, സോ ചാരിറ്റി പറഞ്ഞാൽ എന്താണ്, എന്തെങ്കിലും കൈൻഡ് ഓഫ് സോഷ്യൽ സർവീസ് അല്ലെങ്കിൽ ഗുഡ് വർക്ക് പ്രൊവൈഡ് ചെയ്യുക, അതാണ് ഈ ഒരു ചാരിറ്റി എന്ന് പറയുന്നത്. സോ അന്നത്തെ കാലത്ത് എല്ലാ ആളുകളും എന്ത് ചെയ്യണം, എന്തെങ്കിലും ഒരു നല്ല കാര്യം അല്ലെങ്കിൽ ഗുഡ് വർക്ക് ചെയ്യണം എന്നുള്ള രീതിയിലായിരുന്നു. ഓക്കെ, സോ വെൽത്തി ആൻഡ് ഇംപവറിഷ്ഡ് വിക്ടോറിയൻസ്, അതായത് പൈസക്കാരും ഇംപവറിഷ്ഡ് എന്ന് പറഞ്ഞാൽ ദരിദ്രരും, ഇപ്പോൾ പൈസക്കാരും അതുമാതിരി തന്നെ ദരിദ്രരുമായിട്ടുള്ള വിക്ടോറിയൻസിൻ്റെ ഇടയിൽ നല്ലൊരു ഡിഫറൻസ് ഉണ്ടെന്നുണ്ടെങ്കിലും, ക്വാളിറ്റി ഓഫ് ലൈഫിൽ നല്ല ഡിഫറൻസ് ഉണ്ടെന്നുണ്ടെങ്കിലും, ഈ പൈസക്കാരായിട്ടുള്ള വിക്ടോറിയൻസ് എന്ത് ചെയ്തിട്ടുണ്ട്, പാവപ്പെട്ടവരെ സഹായിക്കാനുള്ള അറ്റംപ്റ്റ്സ് ഒക്കെ നടത്തിയിട്ടുണ്ട്. ഓക്കെ, ആ ഇറയിലാണ് നമ്മുടെ ഈ അപ്പർ ക്ലാസ്സിലത്തെ ആളുകൾ എല്ലാവരും കൂടി ചേർന്നിട്ട് ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഫോം ചെയ്യുന്നത്, റാഗ്ഡ് സ്കൂൾസ് എന്ന് പറഞ്ഞിട്ട്. റാഗ്ഡ് സ്കൂൾസ്, റാഗ്ഡ് എന്ന് പറഞ്ഞാൽ പഴകിയ എന്നൊക്കെയുള്ളൊരു മീനിങ് ആണ്. അപ്പോൾ ഈ റാഗ്ഡ് ഇൻസ്റ്റിറ്റ്യൂ റാഗ്ഡ് സ്കൂൾസ് എന്ന് പറയുമ്പോൾ അത് തുടങ്ങുന്നത് 1844 ആ ഒരു കാലഘട്ടത്തിലാണ്. ഓക്കെ, അത് വർക്കിംഗ് ക്ലാസ് കമ്മ്യൂണിറ്റീസിലാണ് അത് ലൊക്കേറ്റ് ചെയ്യുന്നത്. ഈ റാഗ്ഡ് സ്കൂൾസ് എന്ത് ചെയ്യുന്നു വെച്ചാൽ ഫ്രീ എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കുട്ടികൾക്ക്. അതിന് പുറമെ ഷെൽട്ടർ, അതുമാതിരി ഫുഡ്, ക്ലോത്ത്സ്, പുവറായിട്ടുള്ള കുട്ടികൾക്ക് ഷെൽട്ടർ, ഫുഡ്, ക്ലോത്ത്സ്, അതുമാതിരി തന്നെ ഫ്രീ എഡ്യൂക്കേഷൻ, ഇത്രയും കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന അപ്പർ ക്ലാസ് കണ്ടുപിടിച്ച ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് റാഗ്ഡ് സ്കൂൾസ് എന്ന് പറയുന്നത്. ഓക്കെ, മാത്രമല്ല ഈ ഒരു റാഗ്ഡ് സ്കൂൾസ് എന്നുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ ലെസ് ഫോർച്യുണേറ്റ്, അത്ര ഭാഗ്യം ഇല്ലാത്ത നമ്മുടെ യങ് പീപ്പിളിന് എന്തിയാണ് വായിക്കാൻ പഠിപ്പിച്ചു, അതുമാതിരി എഴുതാൻ പഠിപ്പിച്ചു, അതുമാതിരി വേദങ്ങളൊക്കെ പഠിപ്പിക്കുന്നതിനും സഹായിച്ചിട്ടുണ്ട് ഈ റാഗ്ഡ് സ്കൂൾ. ഇതാണ് ചാരിറ്റി എന്നുള്ളതിൽ വരുന്നത്. ഓക്കെ, പിന്നെ വരുന്നത് സെക്ഷുവൽ പ്രൊപ്രീറ്റി എന്നുള്ള ഒരു ടോപ്പിക്കാണ് ഇതിൻ്റെ അടിയിൽ. ഈ വിക്ടോറിയൻ മൊറാലിറ്റിയുടെ കീഴിൽ വരുന്ന നെക്സ്റ്റ് വണ്ണാണ് സെക്ഷുവൽ പ്രൊപ്രീറ്റി. പ്രൊപ്രീറ്റി എന്ന് പറഞ്ഞാൽ മര്യാദ എന്നൊക്കെ ഉള്ളൊരു അർത്ഥമാണ്. ഓക്കെ, ഇപ്പോൾ സെക്ഷുവൽ മര്യാദ. ഓക്കെ, അപ്പോൾ അതെന്താന്ന് വെച്ചാൽ, വിക്ടോറിയൻ എറ ആ ഒരു ടൈമിൽ വിക്ടോറിയൻ മൊറാലിറ്റിയുടെ രണ്ട് ഫീച്ചേഴ്സ് ആയിരുന്നു പ്രൂഡറി, അതുമാതിരി തന്നെ റിപ്രഷൻ. പ്രൂഡറി എന്ന് പറഞ്ഞാൽ ലജ്ജ, റിപ്രഷൻ എന്ന് പറഞ്ഞാൽ നിയന്ത്രണം. സോ ഈ പ്രൂഡറിയും അതുമാതിരി തന്നെ റിപ്രഷനും എന്താ വിക്ടോറിയൻ കോഡ് ഓഫ് മൊറാലിറ്റിയിലുള്ള രണ്ട് മെയിൻ ഫീച്ചേഴ്സ് ആയിരുന്നു. ഓക്കെ, സോ വിക്ടോറിയൻ എറയിൽ എപ്പോഴും ഒരു സ്മോൾ കളക്ഷൻ ഓഫ് എറോട്ടിക്ക ഉണ്ട് എന്നുള്ളൊരു എവിഡൻസ്. എറോട്ടിക്ക എന്ന് പറഞ്ഞാൽ ഈ സെക്ഷുവലി റിലേറ്റഡ് ആയിട്ടുള്ള ലിറ്ററേച്ചർ, സാഹിത്യങ്ങളാണ് നമ്മുടെ എറോട്ടിക്ക എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ കുറച്ച് കളക്ഷൻസ് ഒക്കെ വിക്ടോറിയൻ എറയിൽ ഉണ്ട് എന്നുണ്ടെങ്കിലും അതിലേറ്റവും ഫേമസ് ആയിട്ടുള്ളത് മൈ സീക്രട്ട് ലൈഫ് എന്നുള്ളതായിരുന്നു, മൈ സീക്രട്ട് ലൈഫ് എന്നുള്ള വർക്ക്. പക്ഷെ അത് അനോണിമസ്, അത് ആരാ എഴുതിയതുള്ളത് അറിയില്ല. അത് ലേറ്റ് 19th century ആയതോടുകൂടിയിട്ടാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെട്ടത് മൈ സീക്രട്ട് ലൈഫ്. പക്ഷെ അതിൻ്റെ റൈറ്റർ ആരാന്നുള്ളത് ആർക്കും അറിയില്ല, ഇറ്റ്സ് അനോണിമസ്. ഓക്കെ, അപ്പോൾ ആ ഒരു ടൈമിൽ ഈ ഒരു നമ്മുടെ സെക്ഷുവാലിറ്റി, അതുമാതിരി നമ്മുടെ സെക്ഷുവൽ ഇമോഷൻസ്, അതിനൊക്കെ പറ്റിയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസ്, അത് വെർബലാണെങ്കിലും നമ്മൾ വായ തുറന്ന് പറയുകയാണെങ്കിലും എഴുതിയിട്ട് അറിയിക്കുകയാണെന്നുണ്ടെങ്കിലും ആ ടൈമിൽ അത് കൺവേ ചെയ്തിരുന്നത് ഒരു പ്രത്യേക ലാംഗ്വേജ് ഉപയോഗിച്ചിട്ടാണ്. ആൻഡ് ദാറ്റ് ഇസ് നോൺ ആസ് ലാംഗ്വേജ് ഓഫ് ഫ്ലവേഴ്സ്. ഓക്കെ, ലാംഗ്വേജ് ഓഫ് ദ ഫ്ലവേഴ്സ് എന്നാണ് അതറിയപ്പെട്ടിരുന്നത്. ഈ ലാംഗ്വേജ് ഓഫ് ദ ഫ്ലവേഴ്സ് ചിലപ്പോൾ ഷോർട്ട് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാം 2 marks. ലാംഗ്വേജ് ഓഫ് ദ ഫ്ലവേഴ്സ്, അപ്പോൾ അതെന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഈ വിക്ടോറിയൻ മൊറാലിറ്റി അറിയണം. ഓക്കെ, സോ ലാംഗ്വേജ് ഓഫ് ഫ്ലവേഴ്സ് എന്ന് പറഞ്ഞാൽ ഈ ഒരു വിക്ടോറിയൻ മൊറാലിറ്റിയുടെ ആ ടൈമിൽ നമ്മുടെ സെക്ഷുവാലിറ്റി അല്ലെങ്കിൽ ഇമോഷണൽ ഫീലിങ്സ് ഒക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിരുന്ന ലാംഗ്വേജാണ് ഈ ഒരു ലാംഗ്വേജ് ഓഫ് ഫ്ലവേഴ്സ് എന്ന് പറയുന്നത്. അത് മോർ സ്പെസിഫിക് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ടൈമിൽ നമുക്ക് എന്തെങ്കിലും അഫെക്ഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും ലവ് ഒക്കെ തോന്നിക്കഴിഞ്ഞാൽ ഫ്ലവേഴ്സ് കൊടുക്കുന്ന ഒരു രീതിയാണ് പോപ്പുലർ ആയിട്ടുണ്ടായിരുന്നത്.
ഇപ്പോഴും സ്റ്റിൽ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട് ഈ ഫ്ലവേഴ്സ് കൊടുക്കുന്നത്. ഓക്കെ, റോസൊക്കെ കൊണ്ടുപോയി കൊടുക്കുന്നത് ആ ഒരു കാലഘട്ടത്തിലാണ് അതിൻ്റെ ഒരു ലാംഗ്വേജ് ആയിട്ട് മാറിയത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഫ്ലവേഴ്സൊക്കെ കൊടുത്തിട്ട് ഫ്ലവേഴ്സ് ഇപ്പോൾ ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതൊരു സീക്രട്ട് മെസ്സേജാണ്, ദാറ്റ് ദേ ലവ് ഈച്ച് അതർ എന്നുള്ളതിൻ്റെ ഒരു സീക്രട്ട് മെസ്സേജാണ്. അതാണ് ഈ ഒരു ലാംഗ്വേജ് ഓഫ് ഫ്ലവേഴ്സ് എന്ന് പറയുന്നത്. സോ ആ ഒരു വിക്ടോറിയൻ എറയുടെ ടൈമിൽ ഒരു ഡിക്ഷണറി ഇറക്കി. ഈ ഡിക്ഷണറീൻ്റെ പേര് ഫ്ലവർ ഡിക്ഷണറി എന്നാണ്. ഓക്കെ, അപ്പോൾ ഈ ഫ്ലവർ ഡിക്ഷണറിയിൽ ഓരോ പ്ലാന്റിൻ്റെയും അതുമാതിരി തന്നെ ഫ്ലവേഴ്സിൻ്റെയും ഹെർബുകളുടെയും അത് അതിൻ്റെ ഒക്കെ മീനിങ് അതുമാതിരി എക്സ്പ്ലനേഷൻ ഒക്കെ ഈ ഫ്ലവർ ഡിക്ഷണറീസിൽ കൊടുത്തിരുന്നു. അപ്പോൾ അതെന്തിനാന്ന് വെച്ചാൽ ഒരേ ഫ്ലവറിന് തന്നെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മീനിങ്സ് ഉണ്ടാവും. അത് അറേഞ്ച് ചെയ്യണ രീതി, അതുമാതിരി അത് ഡെലിവർ അത് കൊടുക്കുന്ന രീതി, അതിൻ്റെയൊക്കെ ബേസിൽ പല മീനിങ്സ് ഉണ്ടായിരിക്കും. ഓക്കെ, ഒരു ഫ്ലവർ ഒരു വേറെ രീതിയിൽ അറേഞ്ച് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ലവ് ആയിരിക്കാം, ചിലപ്പോൾ അതേ ഫ്ലവർ തന്നെ വേറൊരു രീതിയിൽ അറേഞ്ച് ചെയ്ത് കൊടുത്താൽ അത് ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം. സോ അതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഫ്ലവർ ഡിക്ഷണറി പുറത്തിറക്കുന്നത്. ഓക്കെ, സെയിം ഫ്ലവറിന് തന്നെ പല മീനിങ്സും ഉണ്ടായിരിക്കും, അതിൻ്റെ അറേഞ്ച്മെൻറ്റിലും അതുമാതിരി അത് കൊടുക്കുന്ന രീതിയിലൊക്കെ മാറ്റം വരുത്തി കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ അത് മനസ്സിലാക്കാൻ ഈ ഫ്ലവർ ഡിക്ഷണറി പറയുന്നൊരു സംഭവമായിരിക്കും. നല്ല രസമുണ്ടല്ലേ. ഓക്കെ, അങ്ങനെ ഒരു ഡിക്ഷണറി ഇറക്കുകയാണ്. ഓക്കെ, അപ്പോൾ വിക്ടോറിയൻ ടൈംസിലുള്ള പിന്നെ പറയുന്നൊരു കാര്യം, ഡിഫറെൻ്റായിട്ടുള്ള സോഷ്യൽ ക്ലാസ്സസ് ഈ ഒരു സെക്ഷൽ മര്യാദക കേസ് എടുക്കുന്ന ടൈമിൽ ഡിഫറെൻ്റായിട്ടുള്ള എന്താണ് സ്റ്റാൻഡേർഡ്സാണ് കീപ്പ് ചെയ്തിരുന്നത്. ഓക്കെ, അപ്പർ ആൻഡ് മിഡിൽ ക്ലാസ് ഈ ഒരു ബിലീഫ്സ് ആൻഡ് വാല്യൂസിനെ സ്ട്രിക്ട്ലി എൻഫോഴ്സ് ചെയ്തിരുന്നു, അങ്ങനെ വിമണിനൊക്കെ പ്യുവറായിട്ട് കണ്ടിരുന്നെങ്കിലും വർക്കിംഗ് ക്ലാസ്സിലുള്ള ആളുകൾക്ക് ഇത് അത്ര സ്ട്രിക്റ്റ് ഒന്നും ആയിരുന്നില്ല. ഓക്കെ, അപ്പോൾ അതാണ് സെക്ഷുവൽ പ്രോപ്രിറ്റി അല്ലെങ്കിൽ സെക്ഷുവൽ മര്യാദ എന്നുള്ള ഒരു ടോപ്പിക്കിൽ വരുന്നത്. അവിടെ ലാംഗ്വേജ് ഓഫ് ദ ഫ്ലവേഴ്സ് ഷോർട്ട് ക്വസ്റ്റ്യൻ ആയി ചോദിക്കാൻ സാധ്യത ഉണ്ട്. സോ അതെന്താണെന്ന് മനസ്സിലാക്കി വയ്ക്കാം. ഓക്കെ, പിന്നെ വരുന്നത് ഇതിൽ ഈ ഒരു വിക്ടോറിയൻ മൊറാലിറ്റിയിൽ വരുന്നത് ക്വാളിറ്റി ഓഫ് ലൈഫാണ്, ലൈഫിൻ്റെ ക്വാളിറ്റി. ക്വാളിറ്റി ഓഫ് ലൈഫ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വിക്ടോറിയൻ എറയിലാണ് റിച്ച് ആൻഡ് പുവർ പീപ്പിൾ തമ്മിലുള്ള ഡിഫറൻസ് ഏറ്റവും അധികം എന്താ പറയുക കാണാൻ പറ്റിയിട്ടുള്ളത്. അത്രയും ഒരു പൊളാരിറ്റി അവരുടെ രണ്ടുപേരുടെയും ലൈഫിലുണ്ടായിരുന്നു. ഓക്കെ, രണ്ട് എക്സ്റ്റെൻഡിലായിരുന്നു, വെൽത്തി ഇൻഡിവിജ്വൽസും പുവർ ഇൻഡിവിജ്വൽസും. ഓക്കെ, സോ ഹൈ ക്ലാസ് ആയിട്ടുള്ള ആളുകൾ എന്താണ് ലക്ഷൂറിയസ് ആയിട്ടുള്ള വീടുകൾ, അതുമാതിരി മറ്റ് ഫെസിലിറ്റീസ് അമ്യൂണിറ്റീസ് ലൈക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗാർഡൻസ്, അതുമാതിരി അവരുടെ ആവശ്യങ്ങൾ നടത്താനുള്ള സെർവൻസ്, ഇതൊക്കെ ഹൈ ക്ലാസ് പീപ്പിളിനുണ്ടായിരുന്നു. പക്ഷേ പുവർ പീപ്പിളിന് എന്താണ് ഈ ലക്ഷറിയുടെ പോളാർ ഓപ്പോസിറ്റ്, അത്രയും എക്സ്ട്രീം ഓപ്പോസിറ്റ് ആയിരുന്നു പുവർ പീപ്പിളിനുണ്ടായിരുന്നത്. ഓക്കെ, സോ ഒരുപാട് ലെസ് ഫോർച്ചുനേറ്റ് ആയിട്ടുള്ള ഇൻഡിവിജ്വൽസിന് അവർ ജീവിച്ചിരുന്നത് വിൻഡോസ്, ഒരു ജനൽ പോലും ഇല്ലാത്തൊരു ചെറിയ റൂമിലാണ്. ഓക്കെ, അവർക്ക് വെള്ളം ഉണ്ടായിരുന്നില്ല, അവർക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല, അങ്ങനെ ഒരു കുഞ്ഞു റൂമിൽ വിൻഡോസ് പോലും ഇല്ലാത്ത സ്ഥലത്ത് വരെ ജീവിക്കേണ്ട ആളുകളുണ്ടായിരുന്നു. വെൽത്തി പീപ്പിളിന് വർക്ക് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, ബിക്കോസ് ഓൾറെഡി അവർക്ക് ഇഷ്ടം മാതിരി അവർക്ക് എന്താണ് സമ്പാദ്യം ഉണ്ടായിരുന്നു. ഓക്കെ, പക്ഷേ പാവപ്പെട്ട ആളുകൾക്ക് എന്താണ് ഇംപവറിഷ്ഡായിട്ടുള്ള വിക്ടോറിയൻസ് അല്ലെങ്കിൽ ഇൻഡിവിജ്വൽസിന് വർക്ക് ചെയ്തേ പറ്റൂ, അവർക്ക് എന്തെങ്കിലും കഴിക്കണം എന്നുണ്ടെങ്കിൽ വർക്ക് ചെയ്തേ പറ്റൂ എന്നുള്ള അവസ്ഥയാണ്. ഓക്കെ, ഈ ഒരു അവസ്ഥയിലാണ് കുറേ കുട്ടികളെ വരെ എന്ത് ചെയ്യേണ്ടി വന്നത്, അവർക്ക് പണിക്ക് കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥ വരുന്നത്. ഓക്കെ, അച്ഛൻ്റെ അച്ഛനും അമ്മയെ പണിക്ക് പോകുമ്പോൾ കൂടെ കുട്ടികളെ വരെ കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥ പുവർ പീപ്പിളിന് വരുന്നത്. പിന്നെ ഒരു വീട് പോലും അല്ലെങ്കിൽ ഒരു ജോലി പോലും ഇല്ലാത്ത ആളുകളൊക്കെ വർക്ക് ഹൗസസിൽ ഇങ്ങനെ ആശ്രയം കൊടുക്കുന്ന ഓരോ വീടുകളൊക്കെ ഉണ്ടാകും. സോ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ആശ്രയാലയം എന്നൊക്കെ പറയാം, അവിടെയൊക്കെ ജീവിച്ചു വരുന്നുണ്ട്. ഓക്കെ, എന്താണെങ്കിലും നമ്മുടെ ഈ ഒരു മിഡിൽ ക്ലാസ് പീപ്പിൾ, അപ്പറും ലോവറിൻ്റെ ഇടയിലുള്ള മിഡിൽ ക്ലാസ് പീപ്പിളിനെ നമ്മളൊരു പാർട്ട് ഓഫ് അപ്പർ ക്ലാസ് ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. ബിക്കോസ് അവരും എന്താണ് കംഫർട്ടബിൾ ആയിട്ടാണ് ജീവിച്ചിരുന്നത്, ലോവർ ക്ലാസ്സിന് മാതിരിയല്ല. അവരും എന്താണ് അത്യാവശ്യം പൈസയൊക്കെ ഉള്ള ഒരു ടീം തന്നെയാണ്. സോ മിഡിൽ ക്ലാസ്സും ഒരു പാർട്ട് ഓഫ് അപ്പർ ക്ലാസ് ആയിട്ട് തന്നെയാണ് കൺസിഡർ ചെയ്തിരുന്നത്. ഓക്കെ, മാത്രമല്ല മിഡിൽ ക്ലാസ് പീപ്പിളിന് ഓക്യുപ്പേഷൻസ് എന്ന് പറയുമ്പോൾ അവർ അറ്റോണീസ് അഭിഭാഷകരായിട്ട് വർക്ക് ചെയ്യും, ഡോക്ടേഴ്സ് ഉണ്ട്, ഷോപ്പ് കീപ്പേഴ്സ് ഉണ്ട്, ബാങ്കേഴ്സ്, മെർച്ചൻസ്, ഫാക്ടറി ഓണേഴ്സ്, ഇതൊക്കെയാണ് മിഡിൽ ക്ലാസ് പീപ്പിൾ. സോ ദേ ആർ മോറോർലെസ് റിലേറ്റഡ് ടു ദ അപ്പർ ക്ലാസ് പീപ്പിൾ. ഓക്കെ, സോ ലോവർ ക്ലാസ് പീപ്പിളിനാണ് ഏറ്റവും ദുരിതം ഉണ്ടായിരുന്നത്. ഓക്കെ, പിന്നെ വിക്ടോറിയൻ എറ എന്ന് പറയുമ്പോൾ അവർക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു ആസ്പെക്റ്റും ഉണ്ട്, നെഗറ്റീവായിട്ടൊരു ആസ്പെക്റ്റും ഉണ്ട്. ഓക്കെ, സോ ഇവർ ആളുകളുടെ ലൈഫ്സ് ബെറ്റർ ആക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിലും എന്താണ് ഒരാളുടെ ലൈഫ് ഗ്രേറ്റ്ലി ഡിപ്പെൻഡ് ചെയ്തിരുന്നത് അവർ ഏത് ഫാമിലിയിലാണ് ജനിച്ചത് എന്നുള്ള കാര്യമാണ്. ഓക്കെ, എത്രത്തോളം അവർ എല്ലാവരുടെ ലൈഫും ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കിയാലും ഒരാളുടെ ജീവിതം ശരിക്കും ഡിറ്റർമൈൻ ചെയ്തിരുന്നത് അവർ ഏത് ഫാമിലിയിലേക്കാണ് ജനിച്ചതെന്നുള്ള കാര്യമാണ്. ഓക്കെ, സോ ഈ ഒരു വിക്ടോറിയൻ എറയത്തെ ആളുകളൊക്കെ ഭയങ്കരമായിട്ട് അഹങ്കരിച്ചിരുന്നു, അവർ ഇൻഡിവിജ്വലിസ്റ്റുകളാണ്,
അതായത് അവർ വ്യക്തിപ്രധാനമായിട്ടുള്ള കാര്യങ്ങൾക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് അഹങ്കരിച്ചിരുന്നെന്നുണ്ടെങ്കിലും അവർ വിമണിന് അവരുടെ റൈറ്റ്സ് കൊടുത്തിരുന്നില്ല. വിമൺ വെർ ഡിനൈഡ് ദെയർ റൈറ്റ്സ്. ഓക്കെ, അങ്ങനെയൊക്കെ പ്രൈഡ് അവർ വലിയ അഹങ്കാരം കാട്ടിയിരുന്നെങ്കിലും സ്ത്രീകൾക്ക് അവരുടെ റൈറ്റ്സ് അവർ പ്രൊവൈഡ് ചെയ്തിരുന്നില്ല. ഓക്കെ, സ്ത്രീകൾക്ക് ഓപ്പർച്യൂണിറ്റീസ് പ്രൊവൈഡ് ചെയ്തിരുന്നില്ല. ഓക്കെ, എപ്പോഴും മെന്നിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കണം എന്നുള്ളൊരു സിറ്റുവേഷൻ തന്നെയായിരുന്നു സ്ത്രീകൾക്ക്. അവർ ഇൻഡിപെൻഡൻ്റ് ആവുന്നത് അവർക്ക് പറ്റിയിരുന്നില്ല. ഓക്കെ, സോ ഈ ഒരു മെമ്പേഴ്സ് ഓഫ് ദ ലോവർ ക്ലാസ് കഷ്ടപ്പെട്ട് കുറേ പണിയെടുത്തിട്ട് പോലും അവർക്ക് എന്താണ് ജീവിതത്തിലൊരു ഇമ്പ്രൂവ്മെൻ്റ് ഒന്ന് കുറച്ചൊന്ന് മൂവ് അപ്പ് ചെയ്യാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. അവർക്കൊരു ബെറ്റർ ലൈഫ് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല, അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ട് പോലും. ഓക്കെ, പിന്നെ കുറച്ച് എക്സെപ്ഷൻസ്, ചില ആളുകൾ മാത്രമാണ് കുറച്ചെങ്കിലും ലൈഫ് ഇമ്പ്രൂവ് ചെയ്യുന്നത്. ബാക്കി ലോവർ ക്ലാസ് പെടുന്ന ആളുകളൊക്കെ ജനിക്കുമ്പോൾ പുവറായിട്ട് ജനിക്കുന്നു, പുവറായിട്ട് തന്നെ മരിക്കുന്നു. അങ്ങനെയാണ് അവരുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെയുള്ള ഈ ഒരു ക്വീൻ വിക്ടോറിയയുടെ ടൈമിലാണ് ഈ ചൈൽഡ് ലേബറും അതുമായി പ്രോസ്റ്റിറ്റ്യൂഷനൊക്കെ ഭയങ്കര റാമ്പൻ്റ് ആവുന്നത്, ഭയങ്കരമായിട്ട് സ്പ്രെഡ് ചെയ്യുന്നത് ക്വീൻ വിക്ടോറിയയുടെ ടൈമിലാണ്. ഓക്കെ, ചൈൽഡ് ലേബർ, കുട്ടികളെ കൊണ്ട് പണിയെടുപ്പിക്കുന്നതും അതുമായി പ്രോസ്റ്റിറ്റ്യൂഷനൊക്കെ അത്രയും സ്പ്രെഡ് ചെയ്യുന്നത് ക്വീൻ വിക്ടോറിയയുടെ ടൈമിലാണ്. ഓക്കെ, സോ വിക്ടോറിയൻ മൊറാലിറ്റിയുടെ ഈ ഒരു സ്ട്രിക്റ്റ് ഇംപ്ലിമെൻറ്റേഷനെതിരെ ഒരുപാട് സ്കോളേഴ്സ് എന്ത് ചെയ്തിട്ടുണ്ട്, ക്രിറ്റിസൈസ് ചെയ്തിട്ടുണ്ട്, സിവിയർലി ക്രിറ്റിസൈസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, മാർക്സിസ്റ്റുകൾ പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വിക്ടോറിയൻ മൊറാലിറ്റി എന്ന് പറയുന്നത് എന്താണ്, ക്യാപിറ്റലിസത്തിൻ്റെയും അതുമായി ക്ലാസ് ഡോമിനേഷൻ്റെ ഒരു ഫങ്ഷൻ, അത് മാത്രമാണ് ഈ വിക്ടോറിയൻ മൊറാലിറ്റി എന്നാണ് മാർക്സിസ്റ്റുകൾ അനലൈസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ക്ലാസ് ഡോമിനേഷൻ എന്ന് പറഞ്ഞാൽ എന്താ, അപ്പർ ക്ലാസ് ആൻഡ് മിഡിൽ ക്ലാസ്സിന് ഈ വർക്കിംഗ് ക്ലാസ്സിൻ്റെ മേലുള്ള ആധിപത്യം, അപ്പം അത് കാണിക്കുന്നതിനും അതുമാതിരി തന്നെ മുതലാളിത്തം കാണിക്കുന്നതിനുള്ളൊരു ഫങ്ഷൻ, അതിന് വേണ്ടിയിട്ടുള്ളൊരു ടൂള് മാത്രമാണ് ഈ വിക്ടോറിയൻ മൊറാലിറ്റി എന്നാണ് ഈ മാർക്സിസ്റ്റുകളൊക്കെ അനലൈസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഫെമിനിസ്റ്റുകൾ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ വിക്ടോറിയൻ മൊറാലിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ് സെക്ഷുവൽ പൊളിറ്റിക്സിന് വേണ്ടിയിട്ടുള്ള ഒരു ഇൻസ്ട്രുമെൻ്റ് ആണ് സെക്ഷുവൽ പൊളിറ്റിക്സ്. അതായത് സെക്ഷുവൽ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ ഒരു ഈ ആണുങ്ങൾക്ക് അവരുടെ വൈഫ്സിനെ എപ്പോഴും സെർവിറ്റ്യൂഡിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മെത്തേഡ്, അതാണ് ഈ സെക്ഷുവൽ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. സെർവിറ്റ്യൂഡ് എന്ന് പറയുമ്പോൾ അടിമത്വം, അതായത് അവരെ ഡിപ്പെൻഡ് ചെയ്തിട്ട് എപ്പോഴും വൈഫ് അവരുടെ വൈഫ് നിൽക്കണം എന്നുള്ള ആ ഒരു ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു മെത്തേഡ്, അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇൻസ്ട്രുമെൻറ്റ് മാത്രമാണ് വിക്ടോറിയൻ മൊറാലിറ്റി എന്നാണ് ഫെമിനിസ്റ്റുകൾ പറയുന്നത്. ഓക്കെ, സോ ഫെമിനിസ്റ്റ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് വിക്ടോറിയൻ മൊറാലിറ്റി ഒരു ഇൻസ്ട്രുമെൻ്റ് ഓഫ് സെക്ഷുവൽ പൊളിറ്റിക്സ് ആണ്, ദാറ്റ് ഇസ് എ വേ ബൈ വിച്ച് എ മാൻ കെപ്റ്റ് ദെയർ വൈഫ്സ് ഇൻ സെർവിറ്റ്യൂഡ്. ഓക്കെ, ഒരാണ് എപ്പോഴും അവരുടെ വൈഫിനെ ആ അടിമത്വത്തിൽ അവർക്ക് ഡിപ്പെൻഡൻ്റായിട്ട് നിർത്താൻ വേണ്ടിയിട്ടുള്ളൊരു മെത്തേഡ്, അത് മാത്രമാണ് വിക്ടോറിയൻ മൊറാലിറ്റിയുടെ ഒരു ഫങ്ഷൻ എന്നാണ് ഫെമിനിസ്റ്റുകൾ പറയുന്നത്. ഓക്കെ, സോ വിക്ടോറിയൻസ് എന്ന് പറയുമ്പോൾ ഈ ഒരു ഹ്യൂമൻ സെക്ഷുവാലിറ്റിയുടെ കേസിൽ ഭയങ്കര അൺകംഫർട്ടബിൾ ആയിരുന്നു. കാരണം ഒരു സ്ത്രീക്കോ അല്ലെങ്കിൽ ഒരു പുരുഷനോ എന്താണ് ഈയൊരു സാധാ രീതിയിൽ പൊളൈറ്റായിട്ടുള്ളൊരു കമ്പനിയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവരുടെ ഇമോഷൻസ് ഒന്നും ഡിസ്കസ് ചെയ്യാൻ പറ്റിയിരുന്നില്ല, അതൊക്കെ വിക്ടോറിയൻ മോറൽ കോഡിന് എതിരെയായിരുന്നു. ഓക്കെ, ആ ഒരു ഇത് ഇങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിലും പോസിറ്റീവായിട്ടുള്ള ഒരുപാട് ആസ്പെക്റ്റും വിക്ടോറിയൻ പീരീഡിനുണ്ട്. ഓക്കെ, ആ ടൈമിൽ എന്താണ് സോഷ്യൽ ആൻഡ് കൾച്ചറൽ ലൈഫ്സ് ഓഫ് ദ പീപ്പിൾസ് ഇൻ ബ്രിട്ടൻ നന്നായിട്ട് പ്രോഗ്രസ് ചെയ്തിട്ടുള്ളൊരു ടൈമും കൂടിയാണ്. ഓക്കെ, അതാണ് ഈ ഒരു ക്വാളിറ്റി ഓഫ് ലൈഫിൽ വരുന്നത്. ഓക്കെ, ഇത്രയാണ് വിക്ടോറിയൻ മൊറാലിറ്റി എന്നുള്ള ടോപ്പിക്കിൽ വരുന്നത്, അബൌട്ട് ദ ഫാമിലി, പിന്നെ ചാരിറ്റി, സെക്ഷുവൽ പ്രോപ്പർട്ടി ആൻഡ് ക്വാളിറ്റി ഓഫ് ലൈഫ്. ഓക്കെ, അപ്പോൾ അതാണ് വിക്ടോറിയൻ മൊറാലിറ്റി എന്നുള്ള ടോപ്പിക്. സോ ഇത് ഈ വിക്ടോറിയൻ മൊറാലിറ്റി എന്നുള്ളത് ഒരു എസ്സേ ആയിട്ട് ചോദിക്കാൻ സാധ്യതയുണ്ട്, ഷോർട്ട് എസ്സേ. പിന്നെ ഇതിൽ വരുന്ന ലാംഗ്വേജ് ഓഫ് ഫ്ലവേഴ്സ് എന്നുള്ളത് ഒരു ഷോർട്ട് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഇപ്പം നമ്മൾ പഠിച്ച രണ്ട് ടോപ്പിക്കിൽ സോഷ്യൽ സ്ട്രക്ചർ, വിക്ടോറിയൻ സൊസൈറ്റി എന്തായാലും ഒരു എസ്സേ ആയിട്ട് ചോദിക്കാൻ സാധ്യതയുണ്ട്, ആ ക്ലാസ്സസ്, ക്ലാസ് ഡിവിഷൻ ഒക്കെ ഉള്ളത്. ഓക്കെ, എന്തായാലും ഇതാണ് നമ്മുടെ ഇന്നത്തെ ഇന്ന് നമ്മൾ നോക്കുന്ന ടോപ്പിക്ക്, ദാറ്റ് ഇസ് വിക്ടോറിയൻ മൊറാലിറ്റി. അപ്പോൾ അതിൽ ഈ പറഞ്ഞതെല്ലാം നോക്കുക, ലാംഗ്വേജ് ഓഫ് ഫ്ലവേഴ്സ് ഒന്ന് നോക്കി എന്തായാലും സ്ട്രെസ് ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത ടോപ്പിക്കായിട്ട് നമ്മൾ വൈകാതെ തന്നെ വരും. അതുവരെ എല്ലാവരും ഹാപ്പി ആൻഡ് സേഫ് ആയിട്ടിരിക്കാൻ, ഡോണ്ട് ഫോർഗെറ്റ് ടു സബ്സ്ക്രൈബ് അവർ ചാനൽ. ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, സോ താങ്ക് യു സോ മച്ച്.